ഹായ് ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മളുടെ ഫ്രിഡ്ജ് ഓർഗനൈസിങ്ങും അതുപോലെ തന്നെ ഉള്ളിക്കൊട്ട ഉണ്ടല്ലോ, ഉള്ളിക്കൊട്ട ഓർഗനൈസിങ്ങും ആണ് കേട്ടോ. കുറേ നാളായി വിചാരിക്കണം അതൊക്കെ ഒന്ന് നീറ്റാക്കി വൃത്തിയാക്കി എടുക്കണമെന്ന്. കാരണം കഴിഞ്ഞ പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിൽ നമ്മൾ വൃത്തിയാക്കിയതാണ്. അതിന് ശേഷം പിന്നെ നീറ്റാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിറയെ കച്ചറകളുണ്ട്. ഉള്ളിക്കൊട്ടയിൽ അറിയാമല്ലോ, ഉള്ളിപ്പോണ്ടി കാര്യങ്ങൾ അതൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് മെയിനായിട്ട് ഉണ്ടാവുക എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ചെറിയുള്ളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെച്ച് വെളുത്തുള്ളിയൊക്കെ നമ്മളെടുത്തതിൻ്റെ ബാക്കി ഉണ്ടെന്നുണ്ടെച്ച് അതൊക്കെ അതിൻ്റെ അടിയിലോ ഇടയിലോ ഒക്കെ പെട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ അതല്ലാതെ ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇതാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് സമയം ഞാൻ ചെയ്യുമ്പോൾ ഒരു 6 മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം മക്കളുള്ളപ്പോഴേ നടക്കുകയുള്ളൂ. ചെറിയ മോളിനെ വെച്ചിട്ട് അങ്ങനെ നമുക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ ഒരു ഭാഗത്ത് വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ മറ്റേ ഭാഗം അവൾ വലിച്ചിടും. എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അടുത്തുള്ള ഭാഗം തന്നെ ആയിരിക്കും വൃത്തികേടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളുണ്ടാവുമ്പോൾ അവരുടെ കൂടെ കളിച്ചും കണ്ട് അവൾ അങ്ങനെ നടക്കും. അധികം ഒന്നും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാനോ കാര്യത്തിനോ ഒന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ അത് കാരണം വൈകുന്നേരം ആ ഒരു ടൈമിൽ തന്നെയാണ് ഇങ്ങനത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിക്കൊട്ട ഓരോന്നായിട്ട് അതിലത്തെ നല്ലത് മാറ്റിങ്ങണ്ട് അതുപോലെ തന്നെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാതും മാറ്റി നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കല. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉള്ളിക്കൊട്ട നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴുകാനുമുണ്ട്. കഴുകിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വെക്കാറ്. എപ്പോഴും ഉള്ളിക്കൊട്ട വൃത്തിയാക്കുമ്പം അത് ഇങ്ങനെ തന്നെ എപ്പോഴും ചെയ്യാറ്. അതായത് നല്ലതുപോലെ ഒന്ന് കഴുകും, എന്നതിന് ശേഷം പിന്നെ തുടച്ചും കണ്ട് അതിലേക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കലാണ് കേട്ടോ. അപ്പം നമ്മൾ ഉള്ളിക്കൊട്ടയുടെ അടിഭാഗത്ത് എപ്പോഴും പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ എപ്പോഴും നമ്മൾ വൃത്തിയാക്കുന്നതാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇതൊക്കെ മാറ്റിയപ്പോൾ നല്ലതുപോലെ പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതല്ലാതെ ഒന്ന് നീറ്റാക്കി എടുത്ത് മാറ്റിയിട്ട് ഒരു ഭാഗത്ത് കൂട്ടിയതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളിക്കൊട്ട ഒന്ന് തുടച്ചും കണ്ട് അതിലേക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് വെക്കില്ല. അതിൻ്റെ കാലും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് വെക്കലാണ് കേട്ടോ. കാരണം അത് അധികം ബലവും ഇല്ലാത്തൊരു സംഭവമാണ്, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. എനിക്ക് ഇതിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. സ്ക്വയർ ടൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് എനിക്കൊരു ഫ്ലവർ മോഡൽ അങ്ങനെ ആരുടെയിലും അധികം കാണാത്ത കാരണം അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് എടുത്താണ്. പക്ഷെ അധികം ബലം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മറ്റേ സ്ക്വയറിനായിരുന്നു നല്ല ബലം ഉണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് ഇക്ക പറഞ്ഞതുമാണ്. പക്ഷെ എനിക്ക് ഈ ഡിസൈൻ ഇഷ്ടമായപ്പോൾ അങ്ങനെ എടുത്തതാണ്. എന്നിട്ട് ഇതാ ഇപ്പോൾ സവാളയും കാര്യങ്ങളും എല്ലാതും മുകളിലത്തെ തട്ടിൽ വെക്കലാണ്. അതാവുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കുമല്ലോ, ഓരോന്നിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ. അതിൻ്റെ ഇടയിൽ മോനെ കുറച്ച് ഹെൽപ്പിന് വിളിച്ചതാണ് കേട്ടോ. കാരണം പച്ചക്കറി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറിയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമുക്ക് ഒരു മോട്ടിവേഷനാണ് സാധനങ്ങൾ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം കച്ചറ കൂടി കിടക്കണേലേക്ക് വീണ്ടും നല്ലത് കൊണ്ടുപോയി വെക്കാൻ നമുക്ക് ഇഷ്ടമായിരിക്കില്ലല്ലോ. കുറേ ആയി വിചാരിക്കണം കേട്ടോ, കുറച്ചായി ഇതിങ്ങനെ കെടുക്കൽ തുടങ്ങിയിട്ട്. എപ്പോഴും വിചാരിക്കും വൃത്തിയാക്കാമെന്ന്, പക്ഷെ പറ്റാറില്ല. അതാണ് മെയിൻ കാരണം. പിന്നെ അതിൻ്റെ ഇടയിൽ പനി വന്ന് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് വിട്ടുപോയി. പക്ഷെ ഇപ്പോൾ ഇതാ നല്ല നീറ്റാക്കി വെച്ചപ്പോൾ അൽഹംദുലില്ലാ സമാധാനമായിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും എല്ലാവരുടെയും ഒന്ന് നീറ്റായിട്ട് ഇരിക്കണ കണ്ടു, അറേഞ്ച് ചെയ്തിട്ട് ഇരിക്കണ കണ്ടു എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാതും മോൻ്റെ ഹെൽപ്പും കൂടി ചോദിച്ചിങ്ങണ്ട് ഒക്കെ നീറ്റാക്കി വെക്കില്ല. കാരണം മോള് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് എണീറ്റു എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഉള്ളി എല്ലാതും എടുത്തിട്ട് അവളിപ്പോൾ വലിച്ചിട്ട് എറിയൽ തുടങ്ങും. അപ്പോൾ അത് കാരണം ഞാൻ ഫസ്റ്റ് തന്നെ മോൻ്റെ അടുത്ത് ഒന്ന് സഹായിക്കാൻ പറഞ്ഞാൽ അവൻ സാധനങ്ങളെല്ലാതും അപ്പുറത്ത് ഉള്ളിക്കൊട്ടയിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിക്കൊട്ടയല്ല, മറ്റേ സാധാ പച്ചക്കറി ബാസ്ക്കറ്റ് പോലെ ഉണ്ടാവുമല്ലോ നമ്മൾ പച്ചക്കറി മേടിക്കുന്ന സമയത്ത്, അതിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മോന് എടുത്ത് തരികയാണ് കേട്ടോ ചെയ്തത്. ഇത് പിന്നെ നമ്മുടെ നാടൻ ഇഞ്ചിയാണ്. ഇതെനിക്ക് വീട്ടിൽ ഇഞ്ചി ഉണ്ടാക്കുന്നുണ്ട് ഉമ്മ. അപ്പോൾ അതിൽ ഉമ്മ കുറച്ച് തന്നയച്ച് വിട്ടാണ് കേട്ടോ. അപ്പം അതിന് ഭയങ്കര സ്ട്രോങ്ങാണ്. നമ്മൾ സാധാരണ മേടിക്കുന്ന ഇഞ്ചിനെക്കാട്ടിലും നാടൻ ഇഞ്ചിക്ക് ഭയങ്കര ഒരു കുത്തണ ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മളത് കുറച്ചിട്ടാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല ഹെൽത്തിയാണ്.
അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ കച്ചറിയും കാര്യങ്ങളും എല്ലാതും ഒന്ന് ഒരു കവറിലേക്ക് മാറ്റലാണ്. എല്ലാന്നുണ്ട് വെച്ചാൽ അതവിടെ അപ്പം വൃത്തിയാക്കിയാലല്ലേ നമുക്കൊരു നീറ്റായിട്ട് നമ്മൾ വൃത്തിയാക്കിയ അവിടെ തന്നെ നീറ്റ് തോന്നുള്ളൂ. എന്നതിന് ശേഷം അത് ഒരു ഭാഗത്ത് വെച്ചതിന് ശേഷം ഇനിയും അതിലേക്ക് കച്ചറ ചെല്ലാനുണ്ട്. കാരണം ഞാൻ വേഗം ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ഒഴിവാക്കി എടുത്തു കേട്ടോ. എന്നതിന് ശേഷം കംപ്ലീറ്റ് സാധനങ്ങൾ അതിലുള്ളത് മാറ്റിയെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. കാരണം ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ എനിക്ക് പണി നടക്കില്ല. അത് കാരണമാണ് കേട്ടോ. കണ്ടില്ലേ, അവളുടെ വക എടുക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാകുമ്പോൾ അതൊരു രസമാണ്. പക്ഷെ പണി നീങ്ങാത്ത പോലെ തോന്നും. അത് കാരണം നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് വരാൻ തന്നെ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ കംപ്ലീറ്റ് എല്ലാവിടെയും നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കഴുകി ഐസ് കട്ടയും കാര്യങ്ങളും ഒക്കെ കഴുകി നമ്മൾ ഫ്രിഡ്ജിൽ ഇറച്ചിയൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. ഇത് പിന്നെ ഒരു ഡോറായ കാരണം അറിയാമല്ലോ, സെപ്പറേറ്റ് അല്ല ഫ്രീസർ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലത്തെ ഐസൊന്ന് പോയി കിട്ടാൻ ഭയങ്കര പണിയാണ്. ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇത് നമ്മൾ മേടിച്ചത് ഒരു ഇതുപോലെ തോന്നണു, വൃത്തിയാക്കാനൊക്കെ ഒത്തിരി പാടാണ് എന്ന് തോന്നണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് കണ്ടാണല്ലോ വൃത്തിയാക്കുക. അപ്പോൾ ഐസ് എന്തായാലും ഉരുകും, മെൽറ്റാവും. അതിങ്ങനെ വെള്ളം മുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം തോറും അത് അടിയിലേക്ക് ഇങ്ങനെ എത്ര ഐസ് നമ്മൾ വലിച്ചെടുത്താലും എന്നാലും നമ്മളുടെ കയ്യെത്താത്ത ഭാഗത്ത് ഐസ് കട്ടയുണ്ടാവും. അത് നമുക്ക് കിട്ടാത്ത വിധത്തിൽ അത് ഐസായി ഉരുകിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കിയിട്ട് അപ്പം തന്നെ നമുക്ക് അതിലേക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അതെനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അതുപോലെ തന്നെ ക്ലീനിങ്ങിൽ നമ്മൾ ഫ്രിഡ്ജ് ഡബിൾ ഡോറ് ഫ്രിഡ്ജ് ആണെന്നുണ്ടെച്ചെങ്കിൽ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഐസ് കട്ട പിടിക്കുക എന്നുള്ളൊരു സംഭവം ഇല്ല അതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഇനി ആരെങ്കിലും ഫ്രിഡ്ജൊക്കെ മേടിക്കുന്നുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് വെച്ചെങ്കിൽ ഡബിൾ ഡോറ് ഫ്രിഡ്ജാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ രണ്ടും യൂസ് ചെയ്ത ഒരു അനുഭവത്തിൽ പറയുകയാണ്. പോരാത്തതിന് ഫ്രീസറും അതാണ് ഏറ്റവും വലിപ്പം കൂടുതൽ ഉണ്ടാവുക. നമുക്ക് ഫ്രീസർ തനിയെ കിട്ടുകയല്ലേ അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ആയി ഇങ്ങനെ റീൽസും അതുപോലെ റീൽസും ഷോർട്സും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ചില വീഡിയോസ് നമ്മളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കും. കാരണം ഇതുപോലെ നമുക്കും ചെയ്യണം, ഇതുപോലെ തന്നെ നമുക്കും ഇതാ അറേഞ്ച് ചെയ്ത് വെക്കണം, അങ്ങനെയുള്ള ഒരു തോട്ട് നമുക്കും വരും കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജ് ടൂറൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര ആഗ്രഹമാണ് ഇതേപോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണമെന്ന്. എൻ്റെ കയ്യിൽ ഡപ്പാസും കാര്യങ്ങളും ഒന്നും ഞാൻ പുതിയത് മേടിച്ചതല്ല കേട്ടോ. എൻ്റെ പഴയ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഇത് ഓൾറെഡി എൻ്റെ കയ്യിലുള്ള ഓർഗനൈസറാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അതിപ്പോൾ വെറുതെ ഇരിക്കുക, അത് എല്ലാതും എടുത്തുകൊണ്ട് നല്ലതുപോലെ കഴുകി തുടച്ചിങ്ങണ്ട് അതിലേക്ക് പച്ചക്കറിയൊക്കെ ആക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. പച്ചക്കറിയുടെ ആ ബാസ്ക്കറ്റിൽ മൊത്തത്തിൽ കൊണ്ടുപോയി ഇടലായിരുന്നു ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഡപ്പ മാത്രമായിട്ട് എടുത്താൽ മതി. അതിൽ നമ്മൾ എന്ത് ഉപ്പേരിയാണ്, എന്ത് കറിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ട് ഉള്ളത് എന്നുണ്ട് വെച്ചെങ്കിൽ അതിനെ മാത്രം നമ്മൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് അത്രയും സമയം ലാഭവുമാണ്. തിരഞ്ഞ് പിടിച്ചിങ്ങനെ വലിച്ചെടുക്കണേക്കാട്ടി ഒരൊറ്റ ഒരു പാത്രം കൊണ്ട് എടുത്തിട്ട് വന്നെന്ന് വെച്ചാൽ അങ്ങ് നല്ല ഹെൽപ്പല്ലേ. അപ്പോൾ മാക്സിമം എല്ലാവരും ഇപ്പോൾ നമ്മൾ ഡപ്പ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മളുടെ കയ്യിൽ ഉള്ള കുപ്പിയോ അങ്ങനെ എന്താണ് വെച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെ അറേഞ്ച് ചെയ്തെന്ന് വെച്ചോന്ന് വെച്ചാലില്ലേ നമുക്കത് നല്ല രാവിലെ എണീറ്റ് കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ളവരാണെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് എളുപ്പം നമുക്ക് ഒരു എനർജി ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫ്രിഡ്ജ് ആയിക്കോട്ടെ അടുക്കള ആയിക്കോട്ടെ എന്തെന്നെ ആയാലും അതൊന്ന് അറേഞ്ച് ചെയ്ത് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുന്ന കാണാൻ ഭയങ്കര നല്ല ഒരു എനർജി കിട്ടും. നമുക്ക് തന്നെ ഒരു മോട്ടിവേഷനായിട്ട് തോന്നും ചില സമയത്ത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചില സമയത്തൊന്നും നടക്കില്ല എന്ന് മാത്രം. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ പച്ചക്കറിയൊക്കെ ഓരോന്നിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. തക്കാളിക്കൊക്കെ എന്താ ഒരു വില എന്നറിയുമല്ലോ. തക്കാളിയുടെ വില കേട്ടിട്ട് എൻ്റെ എന്തെന്നാ പറയുക, നമുക്കൊന്നിനും തക്കാളി ഉപയോഗിക്കാൻ പറ്റാത്ത പോലെയായി. ഇത്രയും പച്ചക്കറിക്ക് തന്നെ 500 രൂപയുടെ മീതെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തെന്നാ പറയുക, പച്ചക്കറിക്കൊക്കെ നല്ല റേറ്റ് ആയിട്ടുണ്ട്.
സാധാരണ ഇക്കയാണ് മേടിക്കാറ്. ഇന്നിപ്പോൾ പച്ചക്കറിക്കാരൻ വന്നപ്പോൾ ഞാൻ മേടിച്ചു. അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില ശരിക്കും അറിയുന്നത്. മറ്റേത് ഇക്കാൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ ഇക്ക അങ്ങനെ മേടിച്ചിട്ട് വരുമല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ 2 വലിയ കൊട്ടയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കറി ഉണ്ട്, അപ്പോൾ അത് അതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു തക്കാളി കുറച്ചും കൂടി വലിപ്പമുള്ളതിലേക്ക് വെച്ചിങ്ങണ്ട് മല്ലിയിലയും മല്ലിയില അതുപോലെ തന്നെ പയർ അതൊക്കെയുണ്ട്. അപ്പം മല്ലിയില ഈ ചെറിയ ഡപ്പയിലേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ തക്കാളി വേറൊരു കൊട്ടയിലേക്ക് ബാസ്ക്കറ്റിലേക്ക് മാറ്റുകയാണ്. എന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് വെച്ച പാത്രത്തിലേക്ക് മല്ലിയില ഉള്ളത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ മല്ലിയിലയും കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ ഇതുപോലെ നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഇതിൻ്റെ അടപ്പ് അതിലേക്ക് കയറിയിട്ട് ഇരിക്കുന്നില്ല. അപ്പം ഞാൻ സാധാരണ ഞാൻ വയ്ക്കുന്ന പോലെ തന്നെ അടച്ചു വെച്ചു കേട്ടോ. എന്നതിന് ശേഷം ഇതാ മല്ലിയിലൊക്കെ ആ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ മല്ലിയിലൊക്കെ. നമ്മൾ അങ്ങാടി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടക്കണക്കിന് കിട്ടും കേട്ടോ. പൈസ കൊടുക്കണം, പക്ഷെ എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. എനിക്ക് പിന്നെ അധികം അങ്ങനെ ഞാൻ ഓരോ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഇത് ഇന്നതുപോലെ വെച്ചാൽ മതി കുറേ കാലം കേടുകൂടാണ്ടിരിക്കും. എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കവറിൽ ഇട്ടിട്ട് അങ്ങനെ വെക്കല, പക്ഷെ ഇതുവരെ അങ്ങനെ അങ്ങോട്ട് നാശമായി പോവുക കാര്യങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ കറിവേപ്പില നമ്മളുടെ തക്കാളിയുടെ കൊട്ടയിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വയ്ക്കുന്നത്. കാരണം അതിൽ നല്ല സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ അതിലും ആകുമ്പോൾ കൂടുതലും നമ്മൾ തക്കാളിയും കാര്യങ്ങളും എടുക്കുന്ന എല്ലാ ഐറ്റംസിലേക്കും കറിവേപ്പില എന്തായാലും വേണം. അപ്പോൾ അത് കാരണം തക്കാളിക്കൊട്ടയിലാണ് ഞാൻ കറിവേപ്പില ഇട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ അതെല്ലാതും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇതേപോലത്തെ വേറൊരു ബ്രൗൺ കളറിലുള്ള, അതായത് കാപ്പി കളറിലുള്ള ഒരു കൊട്ടയും കൂടി ഉണ്ട്. അതിലേക്ക് ഞാൻ പയർ വെക്കുന്നുണ്ട് കേട്ടോ. പയർ മാറ്റി വെക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തിലാണ് നമ്മൾ വെക്കുന്നത് അതൊക്കെ ഒന്ന് നല്ലതുപോലെ വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ നീറ്റാക്കി തുടച്ച് എടുത്തിട്ട് വേണം കേട്ടോ വയ്ക്കാൻ. അതേപോലെ ഇപ്പോൾ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതല്ലാതെ നല്ലതുപോലെ കഴുകിയിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാനതെല്ലാതും ചെയ്തുകൊണ്ട് പയറും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മളുടെ പച്ചക്കറി ഏകദേശം ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാതും നമ്മളുടെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കണം. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് നിന്നിട്ട് എനിക്ക് പണി തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര നേരം വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉള്ളിക്കൊട്ടയും കാര്യങ്ങളിൽ നിന്നും ഉള്ളിയൊക്കെ എടുത്ത് അവൾ വെതറിക്കൊണ്ട് നടക്കുകയാണ്. എത്ര ചെയ്യല്ലേ പറഞ്ഞാലും അത് കേൾക്കുകയില്ല. അവൾ അടുത്ത് നിന്നിട്ട് അത് ചെയ്തും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്രിഡ്ജും അതുപോലെ തന്നെ ഉള്ളിക്കൊട്ടയും എല്ലാം നല്ല നീറ്റായി അറേഞ്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര മനസ്സിനൊരു സന്തോഷമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അങ്ങനെ ചെയ്ത് വെച്ചപ്പോൾ. അങ്ങനെ ഇപ്പോൾ ഇതാ കുറേ നാളത്തെ എൻ്റെ ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം, ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കൽ. നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നീറ്റാക്കി നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. ബൈ, സ്റ്റേ സേഫ്, താങ്ക് യു.